യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 122, 24 എറണാകുളത്ത് നിന്നും ലോക്മാന്യ തിലക് വരെ പോകുന്ന ദുരന്തോ എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷൻ 4ാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നും 21:30 പുറപ്പെടും. यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर 1, 2, 2, 2, 4 एर्नाकुलम से लोकमान्य तिलक तक जाने वाली दुरंतो एक्सप्रेस एर्नाकुलम जंक्शन प्लेटफॉर्म नंबर 4 से 21:30 पर रवाना होगी. Your attention please. Train number 12224 Duronto Express from Ernakulam to Lokmanya Tilak will leave from Ernakulam Junction, platform number 4 at 21:30. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ഷൊർണൂർ വഴി പോകുന്ന ട്രെയിൻ നമ്പർ 226559 കൊച്ചുവേളി യോഗ നാഗരി ഋഷികേഷ് എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷൻ 1ാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. यात्रियों कृपया ध्यान दीजिए, शोरनूर से होकर जाने वाली गाड़ी नंबर 22659 കൊച്ചുവേളി യോഗ നാഗരി ഋഷികേഷ് एक्सप्रेस एर्नाकुलम जंक्शन प्लेटफॉर्म नंबर 1 पर खड़ी है. Your attention please. Train number 22659 കൊച്ചുവേളി യോഗ നാഗരി ഋഷികേഷ് Express via Shoranur is at Ernakulam Junction, platform number 1. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 226440 ആലപ്പുഴയിൽ നിന്നും പാലക്കാട് ജംഗ്ഷൻ വഴി ചെന്നൈ സെൻട്രൽ വരെ പോകുന്ന ആലപ്പുഴ ചെന്നൈ സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷൻ 1ാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर 22640 अलप्पुझा से पालक्काड होकर चेन्नई सेंट्रल तक जाने वाली Alappuzha चेन्नई सेंट्रल सुपरफास्ट एक्सप्रेस एर्नाकुलम जंक्शन प्लेटफॉर्म नंबर 1 पर खड़ी है. Your attention please. Train number 22640 Alappuzha चेन्नई सेंट्रल सुपरफास्ट एक्सप्रेस via Palakkad is at Ernakulam Junction, platform number 1. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് കോട്ടയം വഴി പോകുന്ന ട്രെയിൻ നമ്പർ 16301 ഷൊർണൂർ തിരുവനന്തപുരം വേണാട് എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷൻ 4ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. यात्रियों कृपया ध्यान दीजिए, कोटयम से होकर जाने वाली गाड़ी नंबर 16301 शोरनूर तिरुवनंतपुरम वेनाड एक्सप्रेस थोड़ी ही देर में एर्नाकुलम जंक्शन प्लेटफॉर्म नंबर 4 पर आएगी. Your attention please. Train number 16301 Venad express from Shoranur to Trivandrum via Kottayam will arrive shortly on Ernakulam Junction, platform number 4. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ആലപ്പുഴ വഴി പോകുന്ന ട്രെയിൻ നമ്പർ 16315 മൈസൂർ കൊച്ചുവേളി എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷൻ 1ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. यात्रियों कृपया ध्यान दीजिए, ആലപ്പുഴ से होकर जाने वाली गाड़ी नंबर 16315 മൈസൂർ കൊച്ചുവേളി एक्सप्रेस थोड़ी ही देर में एर्नाकुलम जंक्शन प्लेटफॉर्म नंबर 1 पर आएगी. Your attention please. Train numbers 16315 മൈസൂർ കൊച്ചുവേളി express via ആലപ്പുഴ will arrive shortly on Ernakulam Junction, platform number 1.